ഗൈസ് കളേഴ്സ് ഓൺ ഫോട്ടോഗ്രാഫിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന ഫോട്ടോഗ്രാഫി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഫോട്ടോയാണ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്ന ബെല്ലൈക്കൺ ഓൾ എൻബ് ചെയ്താൽ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഈ ഫോട്ടോ എടുക്കാൻ ഒരു ഗ്ലാസ് മാത്രം മതി. ഇനി നമുക്ക് ഇതിൻ്റെ ഫോട്ടോ എടുപ്പിലേക്ക് പോകാം. ഗൈസ്, നിങ്ങൾ ഇങ്ങനെ വെച്ചൊരു ഫോട്ടോ എടുക്കുക. അത് കഴിഞ്ഞിട്ട് പിക്സാർട്ടിൽ ഓപ്പൺ ചെയ്യും. ഇപ്പോൾ ഗൈസ്, നമ്മൾ പിക്സാർട്ടിൽ ഫോട്ടോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ സ്റ്റിക്കർ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക, ബേർഡ്സ് ഫ്ലൈയിങ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ബേർഡ്സ് ഫ്ലൈയിങ്ങിൻ്റെ ഫോട്ടോസ് കിട്ടും. നിങ്ങൾ താഴോട്ട് പോവുക. ഞാനിപ്പോൾ എടുക്കുന്നത് ഈ ഫോട്ടോയാണ്. നിങ്ങളതൊന്ന് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇവിടെ നിങ്ങളൊന്ന് റബ്ബ് ചെയ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് വരുന്ന പോലെ ഒന്നാക്കുക. എന്നാലേ ഗൈസ് നമുക്കൊരു റിയാലിറ്റി കിട്ടത്തുള്ളൂ. ഓക്കെ ഗൈസ്, ഇനി ഇത് ലൈറ്റ് റൂമിൽ കളർ ഗ്രേഡ് ചെയ്തിട്ട് ഇതിൻ്റെ ലാസ്റ്റ് റിസൾട്ട് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഫോട്ടോയുടെ ലാസ്റ്റ് റിസൾട്ട്. പിന്നെ ഞാൻ ലൈറ്റ് റൂമിൽ കളർ ഗ്രേഡ് ചെയ്യുന്ന കാണിക്കാമെന്ന് വെച്ചാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.